ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു kenzaworld. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് നമ്മുടെ കെൻസുമ്മൻ്റെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ മോമാൻഡ് മിയാണ് ട്രിപ്പാണ്. അപ്പോൾ ഞാനും ബൈസക്കുട്ടിയും കെൻസും കൂടെയാണ് കേട്ടോ പോണത്. ഞങ്ങൾ 3 പേരും കൂടിയാണ് പോണത്. അപ്പോൾ തലേന്ന് തന്നെ ഞങ്ങൾ ഡ്രസ്സ് ഇടാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഞാനിടുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ, ടോപ്പ് ആൻഡ് ജെഗിനാണ് ഇടുന്നത്. അപ്പോൾ അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ എടുത്തു വെച്ചതാണ് കേട്ടോ. രാവിലെ ഒരു 6:30 ആകുമ്പോഴേക്കും ഞങ്ങൾ സ്കൂളിലെത്തണം. അവൾ തിരൂര് ബെഞ്ച് മാർക്ക് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. മോണ്ടിസോറി 1Fലാണ്. അങ്ങനെ അവൾക്ക് യൂണിഫോമാണ് കേട്ടോ, കളർ ഡ്രസ്സ് ഇടാൻ കഴിയൂല. അപ്പോൾ പോകുമ്പോൾ റെഡും അതുപോലെ പിന്നെ ഒന്ന് നമ്മൾ ബാഗിൽ ഒരു ബ്ലൂ വെക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഇന്നർ വെയേഴ്സ് സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പാക്ക് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബൈസ ഉള്ളത് കാരണം കുറച്ചധികം ഡ്രസ്സ് വേണം. അവിടെ എപ്പോഴും ഓരോന്നൊക്കെ മേത്താക്കിയിട്ട് ഇരിക്കും മുട്ടായൊക്കെ കഴിക്കുമ്പോഴേ. അപ്പോൾ എല്ലതും ഇവിടെ റെഡിയാക്കിയിട്ട് ഞാൻ ബാഗൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് പമ്പേഴ്സും കൂടെ വെക്കാൻ. അങ്ങനെ ഒരു 4-5 ഞാൻ എടുത്തിട്ട് ബാഗിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം രാത്രി അങ്ങനെ കിടന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 5 മണി കേട്ടോ എണീറ്റത്. അങ്ങനെ കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6:15 ആയപ്പോഴത്തേന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 6:30 ആകുമ്പോഴത്തേന് നമ്മൾക്ക് സ്കൂളിലെത്തിയാൽ മതി. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ നേരെ ബസ്സിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 6:45 ആകുമ്പോഴത്തേനും ബസ്സിലൊക്കെ കയറി എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു ടാഗൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, മോമിനിടാനും വേണ്ടിയിട്ടുള്ള. അങ്ങനെ ബസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് പാട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമല്ലോ. അപ്പോൾ അതൊന്നും ഇതിൽ കൊടുക്കാൻ കഴിയൂല. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മൾ പോണത് തൃശ്ശൂർ സിൽവർ സ്റ്റോം കാണാനാണ് കേട്ടോ പോണത്. അങ്ങനെ ചെമ്പ്രവട്ടം പാലാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ നല്ല ഡാൻസ് കളിയിലൊക്കെയാണ് കേട്ടോ. പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കണമൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് അവരെല്ലാവരും മീറ്റ് ചെയ്യണത്. ഒരുപാട് മദേഴ്സിനെയൊക്കെ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. രാവിലെ നമ്മളൊരു 7 മണിയാകുമ്പോഴത്തേന് വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇങ്ങനെ മക്കൾ ഫുള്ള് കളിയിലും കാര്യങ്ങളിലൊക്കെയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോഴേ ഒരു നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോണത്. ബൈസക്കുട്ടി അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ് കയറി കഴിക്കാൻ അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറ്റൊക്കെ കിട്ടിയ കാരണം പിന്നെ ഒന്ന് കുറച്ച് നേരത്തെ എണീറ്റതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മക്കളെ കളിയും ഇതൊക്കെ കേട്ട് ഒരുപാട് അങ്ങനെ കണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ആയിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. ഞാൻ അധികം ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ് ഇടുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് ബോറടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടെ ഒന്ന് ആഡാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ആക്കിയിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മക്കളെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലത്തെ ഫുഡൊന്നും കഴിക്കണമെന്ന് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 11:30 ആയപ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല റഷായിരുന്നു കേട്ടോ. ഒരുപാട് സ്കൂളിൽ നിന്നും കുട്ടികൾ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റായിട്ട് നമ്മൾ ട്രെയിനിൽ കയറാനാട്ടോ പോണത്. അപ്പോൾ നമ്മളിങ്ങനെ വരിക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളും കയറിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് ഇതിലൊക്കെ കയറിയതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാട്ടോ, ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങുന്നത്. അങ്ങനെ 2 പേരും കൂടി നല്ല കളിയിലാട്ടോ. ഫ്രണ്ട്സുകളൊക്കെ കൂടെ നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ നോക്കാനും വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം കുണ്ടില്ലാത്ത പൂളിലാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എൻജോയ് ചെയ്തിട്ട് 2 നല്ല കളിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പൂളിലെ കളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ടാട്ടോ നമ്മൾ മഞ്ഞിൽ കളിക്കാനും വേണ്ടിയിട്ട് പോണത്. കെൻസ് നല്ല എക്സൈറ്റഡ് ആണ്, നന്നായിട്ട് തന്നെ ഇത് എടുത്തിട്ട് ബൈസിന് എറിയണതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് തന്നെ കെൻസ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബൈസക്ക് ഇത് ഒന്നാകെ തണുത്തിട്ട് അവൾ ആകെ ഇടങ്ങറായിക്കണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് അവള് കേട്ടോ. എന്നാലും അവള് പറ്റുന്ന പോലെയൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട്. അവളെ ഷൂ എല്ലാം ലൂസായ കാരണം അവൾക്ക് നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളിൽ ചെറിയ ഷൂ ആണ് ഇട്ടിട്ടുള്ളത്, പക്ഷെ എന്നാലും അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് മഞ്ഞിൽ കിടന്നിട്ടോ ഇറങ്ങിയിട്ടൊക്കെ ആയിട്ട് ഒരുപാട് കളിച്ചിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ നമ്മൾ 5 ബസ്സാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പുറത്തുനിന്ന് വന്നവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് കളിച്ചിട്ടോ. കെൻസൻ്റെ ഇപ്പോൾ സീസോയിൽ കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൾ എല്ലാം മെനക്കെട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കീഴണം. പിന്നെ മഞ്ഞ് കണ്ട ഒരു സന്തോഷത്തിലാണ്. അതെടുത്തിട്ട് അങ്ങോട്ട് എറിയിലും ഇങ്ങോട്ട് എറിയിലൊക്കെ ആയിട്ടാണ് അങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ 1 മണിക്കൂറാണ് ഉള്ളിലുള്ള ടൈം. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അത് കളിച്ചതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊരു 8:30 ടൈം ആയിട്ടുണ്ടായിരുന്നു ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കുകൾ ഓൾ കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണാം. അതുവരെയും ബൈ.